ചമ്മിക്കോ. നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കും. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കും, നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ മരണം ആഘോഷിക്കും. പുതിയ അഡ്മിറ്റ് ആണല്ലേ? ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ. കൃഷ്ണൻകുട്ടി, ബെന്നി, BNNY, കേശു, കേശു, കേശവൻ. ഞാൻ മിലിറ്ററിയിലായിരുന്നു. നമ്മുടെ പേരെന്താ? ഗാനലോക വീഥികളിൽ വേണുമാട്ടിടയൻ. വേണു. ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും. എല്ലാം ഇനി നീ തീർക്കണം. ഇത്ര അധികം ബാധ്യത? അയാളുടെ ദേഹത്ത് പതുക്കെ ഒന്ന് മുട്ടിയിട്ട് അറിയാതെ പറ്റിയ പോലെ സോറി എന്ന് പറയുന്നു. ഓക്കെ. എന്നിട്ട് മുഖം ഒന്ന് ഉയർത്തി സേതുമാധവന്റെ പുത്തച്ഛനല്ലേ എന്ന് ഒറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു. ഇവൻ പോയാ വീഴൂ? ഞാൻ വീഴ്ത്തും. ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി. അങ്ങനെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ച് ജാംയാങ്ങിന്റെ ഓംനി വാനിലേക്ക് കയറി. നീണ്ടുകിടക്കുന്ന ഹൈവേയിലൂടെ വേണം പോകാൻ. തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്. പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ കൂട്ടുള്ള കൂടാരം. തരരരത്തെ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി. ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി. ചോരത്തിളപ്പുള്ള തോന്യാസി. തരരരത്ത ഗമയുടെ കില്ലാടിയാ. ഇല്ലായ്മയിൽ താരാളിയാ. കുടിവലിയുന്മാതിയാ. കുന്നായ്മയിൽ കൂട്ടാളിയാ. ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി. തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്. പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ കൂട്ടുള്ള കൂടാരം. തരരരത്തെ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി. ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി. ചോരത്തിളപ്പുള്ള തോന്യാസി. തരരരത്ത ഗമയുടെ കില്ലാടിയാ. ഇല്ലായ്മയിൽ താരാളിയാ. കുടിവലിയുന്മാതിയാ. കുന്നായ്മയിൽ കൂട്ടാളിയാ. ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി. തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്. പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ കൂട്ടുള്ള കൂടാരം. തരരരത്തെ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി. ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി. ചോരത്തിളപ്പുള്ള തോന്യാസി.